വിവസ്ത്രമാക്കപ്പെട്ട ഇന്ത്യൻ ജനാധിപത്യം എന്ന മുദ്രാവാക്യം ഉയർത്തി മണിപ്പൂർ കത്തുകയല്ല കത്തിക്കുകയാണ് എന്ന് ആരോപിച്ചുകൊണ്ട് മണിപ്പൂരിലെ യാതന അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കുന്നംകുളം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ എംഎൽഎ ടി വി ചന്ദ്രമോഹൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ബി രാജീവ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ സി ഐ ഇട്ടി മാത്യു, ബിജോയ് ബാബു, പ്രൊഫസർ രാധാകൃഷ്ണൻ, നെൽസൺ ഐപ്പ് സാംസൺ, ടി എം വിജയൻ, ബാങ്ക് പ്രസിഡന്റ് രമേശ്, വർഗീസ് ചൊവ്വന്നൂർ, കെ എസ് രാധാകൃഷ്ണൻ, ഗിരീഷ് കുമാർ, ലബീബ് ഹസൻ, മിഷ സെബാസ്റ്റ്യൻ, മിനി മോൻസി, ബീന ലിബിനി, ഇന്ദിര ശശികുമാർ, നിഷ ജയേഷ്, എം പി രാജൻ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ജെറിൻ, തമ്പി പോർക്കുളം, ആബിദ തുടങ്ങിയവർ പങ്കെടുത്തു. മണിപ്പൂരിൽ തൊട്ടടുത്ത നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലെ പല സ്ഥലങ്ങളിലും ഏതാണ്ട് സമാനമായ രീതിയിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കുന്നതിന് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ആരും ഗൗരവമായി എടുത്തില്ല. ഇപ്പോൾ തൊട്ടടുത്ത സംസ്ഥാനത്തിൽ നാഗാലാൻഡിലായാലും മിസോറാമിലായാലും ലഡാക്കിലായാലും എല്ലാം തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായി വന്നിരിക്കുകയാണ്. അതിൽ നമ്മൾ പറയുന്നത്ര രീതിയിൽ എളുപ്പമല്ല കാര്യങ്ങൾ ചെയ്യാം. പ്രധാനമന്ത്രിയായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഭരണാധികാരികളും അത്ര എളുപ്പമല്ല. കാരണം അവരുടെ ജീവിത രീതിയും അവർ താമസിക്കുന്ന ആളുകളുടെ പഴയകാല ചരിത്രവും ഒക്കെ നോക്കിയാൽ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ വക്കീൽ സൂചിപ്പിച്ചതുപോലെ രണ്ടു മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് അവിടെ വൈദ്യം എന്ന പേരിലും കുക്കികൾ എന്ന പേരിലും നാഗന്മാരെന്നുള്ള പേരിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലെയും ബർമയിലെയും അഭയാർത്ഥികളും ഒക്കെ വരുമ്പോൾ അവർ സമൂഹത്തിനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും.